जी। हरे कृष्णा माता जी। हरे हरे कृष्ण। कृष्णा माता जी। हरे हरे कृष्ण। कृष्णा माता जी। माता जी। ഹരേ കൃഷ്ണ. മാതാജി വോയിസ് ക്ലിയർ ആണോ? കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണ് മാതാജി. ഹരേ കൃഷ്ണ. ക്ലിയർ ആണ്. हरे हरे कृष्णा माता जी। ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा किं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशधारिणि जय श्री कृष्ण चैतन्य प्रभु नित्यानंद प्रभु नित्यानंद श्री अद्वैतधरा हरे गोविंद हरे कृष्णा कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्णा हरे हरे कृष्णा। कृष्ण ഹരേ കൃഷ്ണ. ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും हरे कृष्णा माता जी। ഹരേ കൃഷ്ണ മാതാജി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് ഹസ്തിനാപുരിയിലെ സ്ത്രീകളുടെ പ്രാർത്ഥനകൾ അതായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അതില് നമുക്കറിയാം ഒന്നാമത്തെ സ്കന്ധത്തില് 10-ാം അധ്യായം 21 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഇതില് നമ്മള് ഇപ്പോ 23 വരെയുള്ള ശ്ലോകം കണ്ടു അല്ലെ? കഴിഞ്ഞ ക്ലാസ്സില് 23 വരെയല്ലേ കണ്ടത്? 22 23 മാതാജി? 22 വരെ കണ്ടോളൂ. 22 ഞാൻ എഴുതി വെച്ചേ. എന്നാലും ചിലപ്പോ 23 ആയിരിക്കട്ടെ, ഞാൻ എഴുതാഞ്ഞതായിരിക്കും മാതാജി. ഹരേ കൃഷ്ണ. 23 എടുത്തു മാതാ ജി. ആണോ? ഓക്കെ മാതാജി. 23 എടുത്തു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ സവേ അഖിലായം പുരുഷ പുരാതനോ യ ഏക ആസീദ വിശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ ിതാത്മന്ദിഷി സുപ്തശക്തിഷു സ ഏവ ഭൂയോ നിജവീര്യജ്യോതിതാം സ്വജീവമായാം പ്രകൃതിം സിസൃക്ഷതിം അനാമരൂപാത്മനിരൂപനാമനി ഇതിൽ സമാനോ അനുസസാര ശാസ്ത്രകൃത് തവായം യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയാ നിർജിതമാദരീശ്വന പശ്യന്തി ഭക്തിയുൽക്കലിതാമലാത്മന അന്വേഷ സത്വം പരിമാഷ്ടുമർഹതി സവായം സഖ്യനുഗീത സത്കഥോ വേദേഷു ഗുഹ്യേഷു ച ഗുഹ്യവാദിഭിः യ ഏകൈഷോ ജഗതാത്മലീലയാ സൃജതി പശ്യത്തി ന തത്ര സജ്ജത്തെ
യഥാ ഹ്യധർമ്മേണ തമോധിയോ നൃപ ജീവന്തി തത്രൈഷ ഹി സത്വതഃ കില ദത്തേ ഭഗം സത്യമൃതം ദയാമ്യശോ ഭവായ രൂപാണി യഥദദ്യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? ഹസ്തിനാപുരത്തിലെ സ്ത്രീകള് ഇവിടെ ഭഗവാൻ തിരിച്ച് ഹസ്തിനാപുരം വിട്ട് ദ്വാരകയിലോട്ട് പോകാൻ നേരം സ്ത്രീകളെല്ലാം ഈ കാണാൻ നമ്മൾക്ക് ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഇവിടെ ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പൊ ഈ ഹസ്തിനാപുരത്തിലുള്ള സ്ത്രീകൾ കുരുവംശത്തിലുള്ള സ്ത്രീകൾ, അപ്പൊ ഈ സ്ത്രീകൾക്ക് ആരാണ് തങ്ങളുടെ മുമ്പിലൂടെ ഈ പോകുന്ന വ്യക്തി എന്ന് വ്യക്തമായിട്ടറിയാം. അവരെന്താണ് ആദ്യം തന്നെ പറയുന്നത്? നാം നമസ്കരിക്കുന്ന യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇവിടെയുണ്ട്. അപ്പം ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷനാണ് തങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ തിരിച്ചു പോകുന്ന ആ വ്യക്തി സാധാരണ മനുഷ്യനല്ല, പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്ന് വ്യക്തമായിട്ട് സ്ത്രീകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിന്നിരുന്നത്. ഈ നമ്മള് ഇത് പറഞ്ഞപ്പോ ഗോലോക ചാർട്ടൊക്കെ കണ്ടു. ഭൗതിക പ്രകൃതി അത് നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ നിലനിന്നിരുന്നു. രാത്രി നിദ്രയിലായിരുന്ന ജീവസത്തയുടെ ശക്തികൾ നിഷ്ക്രിയമായിരിക്കുന്നത് പോലെ സർവ്വ ജീവാത്മാക്കളും വിലയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിൽ മാത്രമാണ്. അപ്പൊ ഈ പ്രകൃതിയില് ഭൗതിക ലോകമെല്ലാം നിഷ്ക്രിയമാക്കുമ്പോൾ ജീവാത്മാക്കളെല്ലാം എവിടെ പോകും? ഭഗവാന്റെ ഉള്ളില് നിദ്രയിലാണ്ട് കിടക്കുകയാണ്. പിന്നീട് അടുത്ത ക്രിയേഷൻ ചെയ്യുമ്പോൾ അല്ലെ, നമ്മൾ കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു പറഞ്ഞു. അപ്പോ അദ്ദേഹം ശ്വാസോച്ഛ്വാസം എടുക്കുമ്പോഴാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നതും കൂടാതെ അത് ഉള്ളിലോട്ട് പോകുന്നത്. അപ്പൊ ഇത് ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് ഈ ജീവസത്തകളെല്ലാം ഭഗവാന്റെ ഉള്ളില് നിഷ്ക്രിയമായി ഇരിക്കുകയാണ്. ആ സമയം നമ്മൾ എങ്ങനെയാണോ ഉറക്കത്തില് നമ്മളൊന്നും അറിയുന്നില്ല, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമ്മൾ ആരാന്ന് പോലും മറന്നുപോകും. നമ്മൾ വേറൊരു അവസ്ഥയിലാണ് ഉറക്കത്തില്. പിന്നെ ഉണരുമ്പോഴാണ് നമ്മൾ വീണ്ടും നമ്മളെ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെയാണ് ഈ ജീവസത്തകൾ ഭഗവാന്റെ ഉള്ളിൽ കയറിയാൽ ഒന്നും അറിയില്ല. അവര് നിദ്രയിലാണ്ടിരിക്കുന്നത് പോലെയാണ്, ഒരു ആക്ടിവിറ്റീസും ഇല്ല, നിഷ്ക്രിയമായിട്ടിരിക്കുന്നു. അപ്പൊ ഈ ജീവാത്മാക്കളൊക്കെ എവിടെയാണ് പോകുന്നത്? അത് ഈ ഭഗവാനിൽ മാത്രമാണ് പ്രാപിക്കുന്നത്. എന്തെന്നാൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാകുന്നു, ഭഗവാനാകുന്നു, ഈശ്വരനാകുന്നു. ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണും. അടുത്ത ശ്ലോകത്തില് അദ്ദേഹത്തിന്റെ അഭിവാജ്യ ഘടകങ്ങൾക്ക് വീണ്ടും നാമങ്ങളും രൂപങ്ങളും നൽകാനായി പരമ ദിവ്യോത്തമ പുരുഷൻ അവയെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ അദ്ദേഹത്തിന്റെ സ്വകീയ ശക്തിയെ ഭൗതിക പ്രകൃതിയുടെ പുനർസൃഷ്ടി കർമ്മം നിർവഹിക്കുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഈ ഉള്ളിലേക്ക് കയറിയ ജീവസത്തകളെല്ലാം പിന്നീട് വരുന്നത് എപ്പോഴാണ്? അവർ നേരത്തെ എന്തൊക്കെ കർമ്മങ്ങളാണോ ചെയ്തത് അതനുസരിച്ച് ആ കർമ്മവും അവരുടെ ആഗ്രഹവും അനുസരിച്ച് മറ്റൊരു ശരീരം കിട്ടുന്നു. അങ്ങനെ എത്ര ജന്മം എടുത്തു നമ്മൾ ഈ ശരീരം മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവസത്തകളുടെ ആഗ്രഹപ്രകാരം നമുക്ക് ഓരോ പേരും രൂപവും ഒക്കെ ഭഗവാൻ തരികയാണ്. എന്തിനാണ് നമ്മൾ ഇതൊക്കെ എടുക്കുന്നത്? നമുക്ക് ഈ പ്രകൃതിയെ നിയന്ത്രിക്കാൻ ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഇപ്പോഴും കിടക്കുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന്റെ കീഴിൽ നമ്മൾ വീണ്ടും ഇവിടെ ജന്മമെടുക്കുകയാണ്. അപ്പൊ ഇതെല്ലാം നിർവഹിക്കുന്നതും ഇതിനെല്ലാം അധികാരപ്പെടുത്തുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് സ്ത്രീകളുടെ ആ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, കർക്കശമായ ഭക്തിയുത സേവനത്താലും പൂർണ്ണമായ ഇന്ദ്രിയ സംയമനത്താലും ഭൗതിക ജീവിതാവബോധത്തെ പൂർണ്ണമായും പരിശുദ്ധമാക്കിയ മഹത് ഭക്തർക്ക് അനുഭവവേദ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ രൂപം തന്നെയാണ് ഇവിടെയും വിവക്ഷിക്കപ്പെടുന്നത്. അസ്തിത്വത്തെ പവിത്രീകരിക്കാനുള്ള ഏക മാർഗവും അത് തന്നെ. അപ്പൊ എങ്ങനെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ? ഭക്തിയുത സേവനം കൊണ്ട് മാത്രം. കർക്കശമായിട്ടുള്ള ഭക്തിയുത സേവനം കൊണ്ട്, അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, ഭഗവാന്റെ ആ രൂപം ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ഈ
ഭഗവാനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ഈ സ്ത്രീകൾ സാധാരണ സ്ത്രീകളല്ല എന്ന് ഈ പ്രാർത്ഥനയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. ഇവരെല്ലാരും വേദശാസ്ത്രങ്ങൾ മനസ്സിലാക്കി അതിലുള്ള തത്വങ്ങളാണ് ഈ പറയുന്നത്. എല്ലാ വേദങ്ങളും ഭഗവാൻ എന്താണ് പറഞ്ഞത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം ച. ബാക്കി അടുത്ത ലൈൻ എന്താണ്? അഹമേവ വേദ്യോ. ഈ എല്ലാ വേദങ്ങളും പഠിക്കുന്നത് എന്തിനാണ്? ആരെ മനസ്സിലാക്കാനാണ്? അഹമേവ വേദ്യോ, എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എല്ലാ വേദങ്ങളും. അപ്പൊ ഈ വേദങ്ങൾ ഒരുപാട് വേദ പണ്ഡിതന്മാരെല്ലാരും ഉണ്ട്. പക്ഷെ ഇത്രയും വേദങ്ങൾ എല്ലാം വായിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ടും ഒരുപാട് പേർക്ക് ആരാണ് ദൈവം എന്ന് ചോദിച്ചാൽ അത് അറിയില്ല. അത് 30 കോടി ദേവീദേവന്മാരുണ്ട്, നമുക്കങ്ങനെ ഒരു ദൈവത്തെ പറയാൻ പറ്റുമോ? ഇത്രയും വേദങ്ങൾ എല്ലാം പഠിച്ച് പണ്ഡിതന്മാരാണ്, അവർക്ക് മനസ്സിലാവണില്ല. എന്നാൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ഈ വേദങ്ങളെല്ലാം എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ സ്ത്രീകളെല്ലാം അത് മനസ്സിലാക്കി. അവർ എങ്ങനെ അവര് മനസ്സിലാക്കി? ഇവര് വേദങ്ങൾ നമ്മൾ വേദങ്ങൾ പഠിച്ചിട്ടുണ്ട്. പഠിക്കാതെ തന്നെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന എപ്പോഴാണ്? നിരന്തരം നമ്മൾ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക്. അങ്ങനെ ആ ഒരു ലെവലിലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ഉയർന്ന ഭക്തരാണ്. അപ്പം നിരന്തരം നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഇരിക്കുകയാണ്. 24 മണിക്കൂറും ഭഗവാനെ സ്മരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ആ ജ്ഞാനദീപം ഭഗവാൻ തന്നെ തരും. നമ്മൾ ഈ വേദങ്ങൾ പഠിക്കാതെ തന്നെ ഈ ജ്ഞാനമെല്ലാം നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് തരും. നമുക്ക് മനസ്സിലാക്കും ഭഗവാൻ ആരാണ്, എല്ലാത്തിന്റെ അസ്തിത്വം ആണ് ഭഗവാൻ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ തനിയെ വരും. അപ്പൊ ഈ സ്ത്രീകൾ നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ ഭക്തി കൊണ്ട് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അവര് എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാന്ന് ഇവിടെ പറയുന്നുണ്ട്. കർക്കശമായ ഭക്തിയുത സേവനത്താലും പൂർണ്ണമായ ഇന്ദ്രിയ സംയമനത്താലും ഭൗതിക ജീവിതാവബോധത്തെ പൂർണ്ണമായും പരിശുദ്ധമാക്കിയ മഹത് ഭക്തർക്ക് അനുഭവമേദ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ രൂപം തന്നെയാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ശുദ്ധഭക്തന്മാര് കാണുന്ന ഭഗവാന്റെ ആ രൂപമാണ് ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ ഈ കാണുന്നത്. അപ്പൊ എല്ലാം പവിത്രീകരിക്കാൻ പറ്റുന്ന ഏക മാർഗം അത് ആ ഭഗവാനാണ് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി. ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അപ്പോ ബാക്കി ശ്ലോകത്തിലേക്ക് കടക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം തേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദ മാധവം ശ്രീചൈതന്യമീശ്വരം നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതാധര ശ്രീവാസാദി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 24ാമത്തെ ശ്ലോകം നോക്കാം. സവായം സഖ്യനുഗീത സത്കദോ വേദേഷു ഗുഹ്യേഷു ച ഗുഹ്യവാദിഭിഃ യ ഏകൈഷോ ജഗദാത്മലീലയാ സൃജത്യവത്യന്തിന തത്ര സജ്ജതേ. അല്ലയോ പ്രിയ മിത്രങ്ങളെ, മഹാഭക്തരാൽ വേദസാഹിത്യങ്ങളുടെ അതീവ രഹസ്യമായ ഭാഗങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്ന മനോമോഹനവും ദുർജ്ഞേയവുമായ ലീലകൾ ആരുടേതാണോ അതേ പരമദിവ്യോത്തമ പുരുഷൻ ഇത് തന്നെയാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് ഏക കാരണവും അദ്ദേഹം മാത്രമാണ്. എന്നിരുന്നാലും യാതൊന്നാലും സ്പർശിക്കപ്പെടാതെ പ്രഭാവിതനാകാതെ അദ്ദേഹം നിലകൊള്ളും. അപ്പൊ ഇവിടെ വേദങ്ങളില് പോലും അതീവ രഹസ്യമായ ഭാഗങ്ങളിലാണ് ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് വേദ പണ്ഡിതന്മാര് കാണും. അവര് 4 വേദങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളായിരിക്കും. എന്നിട്ടും ഇവർക്ക് ആരാണ് ദൈവം
എന്ന് ചോദിച്ചാൽ അവർക്കൊരു കൺക്ലൂഷൻ പറയാൻ പറ്റുന്നില്ല. കാരണം ഈ ശ്രുതി വേദ ശാസ്ത്രങ്ങളിലും ഈ ശ്രുതി വേദ ശാസ്ത്രങ്ങളിലും എല്ലാം തന്നെ ഭഗവാനെ അങ്ങനെ ഭഗവാന്റെ രൂപത്തെ എടുത്തു പറയുന്നില്ല. അതും ഒരു ഹിന്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ ഭഗവാന് ഒരു വ്യക്തിയാണ് എന്ന്. അതുകൊണ്ടാണ് ഒരുപാട് പേര് അവ്യക്തിഗതവാദികളായി മാറുന്നത്. ഈ വേദങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടും അവർക്ക് ഭഗവാന് രൂപമുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, രൂപമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇത് അതീവ രഹസ്യമായ ഭാഗങ്ങളിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ വേദങ്ങളിലെ ഏറ്റവും രഹസ്യമായിട്ടുള്ള രീതിയിലാണ് ഭഗവാന്റെ രൂപമുണ്ട് എന്നുള്ളത് വർണ്ണിച്ചിരിക്കുന്നത്. അതാണ് എല്ലാ വേദങ്ങൾ മനസ്സിലാക്കിയും അതിന്റെ സത്ത മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള ആ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള രഹസ്യമായിട്ടുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്തറിയാം? പരമദിവ്യോത്തമ പുരുഷൻ അത് ഭഗവാനാണ്. അപ്പൊ ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അതീവ രഹസ്യമായി വർണ്ണിച്ചിരിക്കുന്ന ആ മോഹന രൂപവും ലീലകളും എല്ലാം ആരുടേതാണ്? അത് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്, ഇത് തന്നെയാണ് എന്ന് സ്ത്രീകൾ പറയുകയാണ്, ഹസ്തിനാപുരത്തിലെ സ്ത്രീകൾ. അപ്പോ നമ്മളിപ്പോ ഭാഗവതമാണ് എല്ലാ പുരാണങ്ങളുടെയും അമൃതാണ് ശ്രീമദ് ഭാഗവതം, അമല പുരാണം എന്ന് പറയും. അപ്പൊ ഈ അമൃത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ നിർമത്സരാനാം, നമുക്ക് മത്സരം ഉണ്ടാകാൻ പാടില്ല, നമുക്ക് ആരോടും ഈർഷ്യ, ഭഗവാനോടും ഈർഷ്യ ഉണ്ടാകാൻ പാടില്ല, അസൂയ ഉണ്ടാകാൻ പാടില്ല. അസൂയ ഭാവത്തോടുകൂടി നമ്മൾ ശ്രീമദ് ഭാഗവതം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ സത്ത മനസ്സിലാവില്ല. അപ്പൊ ആ ഒരു ഭക്തി നമ്മളെ ഉള്ളിൽ വരണമെങ്കിൽ ഈർഷ്യയില്ലാതെ, മത്സരബുദ്ധി ഇല്ലാതെ, ഞാനും ദൈവമാണ് എന്നുള്ള ചിന്തയില്ലാതെ നമ്മൾ ഭാഗവതം മനസ്സിലാക്കണം. അപ്പോൾ അതിന്റെ അകത്ത് രഹസ്യമായിട്ടിരിക്കുന്ന സത്ത മനസ്സിലാക്കാൻ സാധിക്കും. ഈ സത്ത മനസ്സിലാക്കിയവരാണ് ഹസ്തിനാപുരത്തിലുള്ള സ്ത്രീകൾ. അവര് ഭഗവാൻ നേരിട്ട് അവരുടെ മുമ്പിൽ വന്നപ്പോൾ ഇത് ഭഗവാനാണെന്ന് മനസ്സിലാക്കി. ദ്വാപരയുഗത്തിൽ ഭഗവാൻ അവതരിച്ചപ്പോൾ ഒരുപാട് പേര് ഭഗവാനെ കാണുന്നുണ്ട്. പക്ഷെ അത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയവർ വളരെ ചുരുക്കമാണ്. ഒരുപാട് പേര് ഒരു സാധാരണ വ്യക്തിയാണ്, അല്ലെ കുറെ ശക്തി സിദ്ധികളൊക്കെ ഉള്ള ഒരു കൗശലക്കാരനായിട്ടുള്ള സാമർഥ്യമുള്ള ഒരു ഒരു തത്വചിന്തകനായിട്ടുള്ള വ്യക്തി, അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ ഒരുപാട് പേര്. ഇപ്പോൾ തന്നെ നമ്മുടെ സമൂഹത്തിൽ 99% ആൾക്കാരും ആത്മീയവാദികൾ എല്ലാം മായാവാദികളാണ്. അവരെ സംബന്ധിച്ചും ഭഗവാൻ കൃഷ്ണനെ ഒരു പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ രൂപത്തെ പോലും അവർ അംഗീകരിക്കുന്നില്ല. കാരണം അവരെ സംബന്ധിച്ച് ഞാനും ദൈവമാണ് എന്നുള്ള ചിന്തയാണ്. ഞാനും ആ ബ്രഹ്മത്തിൽ ലയിക്കും, ഞാനും ദൈവമായി മാറും. അപ്പം ദൈവം ഈ ഭൗതിക ലോകത്ത് ഒരു രൂപമെടുത്ത് വന്നതേ ഉള്ളൂ. ആ രൂപത്തിനും ഭൗതികമായിട്ട് ഈ ത്രിഗുണങ്ങൾ ബാധിക്കും എന്നൊക്കെ ഉള്ള ഒരു കൺസെപ്റ്റാണ് അവരെ സംബന്ധിച്ച്. കാരണം അവർക്ക് ആ അതീവ രഹസ്യമായിട്ടുള്ള ഭാഗം മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തത്? അവരും ഭാഗവതം വായിക്കുന്നുണ്ട്. നമുക്കറിയാം എത്ര പേരുണ്ട് ഭാഗവത പാരായണം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് ചോദിച്ചാലും ഭഗവാൻ ആരാന്ന് ചോദിച്ചാൽ അവർക്കും കൺഫ്യൂഷനാണ്. എന്തുകൊണ്ടാണ്? അവര് നിർമത്സരമായിട്ട് ഇത് വായിക്കുന്നില്ല. കൂടാതെ ഈ ജ്ഞാനം, അതീവ രഹസ്യമായിട്ടുള്ള കാര്യം, ഈ രഹസ്യം മനസ്സിലാക്കിയ വ്യക്തിയിൽ നിന്ന് നമ്മൾ കേൾക്കണം. ഈ രഹസ്യം അറിയാവുന്ന ഒരാളിൽ നിന്ന് കേട്ടാലേ നമുക്ക് ആ രഹസ്യം മനസ്സിലാവുകയുള്ളൂ. ആരാണ് ഈ രഹസ്യം മനസ്സിലാക്കിയ വ്യക്തി? ഭഗവാനെ മനസ്സിലാക്കിയ ആ രഹസ്യം, ഈ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞ അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ വ്യക്തി ആരാണ്? കേട്ടില്ല മാതാജി? പ്രഭുപാദരാണോ? പരമ്പരയിലെ ആചാര്യന്മാർ. ആചാര്യ ഗുരുക്കന്മാർ അല്ലേ? അതെ, പ്രഭുപാദർ ഒരു ഉദാഹരണം. അതെ. അപ്പോ ഈ പരമ്പരയിൽ കൂടി യഥാർത്ഥ ആചാര്യന്മാരിൽ കൂടി നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരാള് കുറെ സംസ്കൃതം അറിയാം, ശ്ലോകങ്ങളൊക്കെ അറിയാം,
ആം, എന്ന് പറഞ്ഞ് ഒരു ഗുരു ഇല്ലാതെ സ്വയം എനിക്കിതെല്ലാം ഉള്ളിൽ നിന്ന് വന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഇത് കേട്ടാൽ ആ സത്തം നമുക്ക് കിട്ടില്ല. അപ്പൊ അതീവ രഹസ്യമായിട്ടുള്ള ഭാഗം ആ രഹസ്യം അറിയാവുന്ന വ്യക്തിയിൽ നിന്ന്, ആ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി വരുന്ന ഗുരുവിൽ നിന്ന്, ആചാര്യനിൽ നിന്ന് ഇത് മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയിൽ നിന്നേ നമുക്ക് ഇത്രയും രഹസ്യമായിട്ടുള്ള ഭാഗം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ നമ്മൾ എത്ര തപശ്ചര്യകൾ ചെയ്താലും ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. വേദങ്ങളിൽ പോലും രഹസ്യമായിട്ടാണ് ഭഗവാന്റെ കാര്യങ്ങൾ. അതാണ് സെയിം എല്ലാ വാക്കുകളെല്ലാം ഒന്ന് തന്നെ. പക്ഷെ ഈ മത്സര ബുദ്ധിയോട് വായിക്കുന്ന ആൾക്ക് ഭഗവാൻ അത് തുറന്ന് കാട്ടില്ല. അവർക്കത് മനസ്സിലാക്കി കൊടുക്കില്ല ഭഗവാൻ. അത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാനേക്കാളും കൂടുതൽ കാരുണ്യവാന്മാരാണ് ഭഗവാന്റെ ഭക്തന്മാർ. ആ ഭക്തന്മാരുടെ കാരുണ്യം കിട്ടിയാലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനൊരു കഥയുണ്ട്. മഹാഭാരതത്തിലുള്ള ഒരു ചെറിയ കഥയാണ് എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത്. അത് യുധിഷ്ഠിരൻ ഭീഷ്മരെടുത്ത് ചോദിക്കുന്നതാണ്, എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാം. അപ്പൊ ഭീഷ്മര് യുധിഷ്ഠിരനോട് ഒരു കഥ പറയുന്നുണ്ട്. ഭീഷ്മര് പറയും, ഒരിക്കൽ ഒരു രാജാവ് ഉപരിചരവസു എന്ന് പറയുന്ന രാജാവ്. ഈ പേര് കേട്ടിട്ടുണ്ടോ? ഉപരിചരവസു. മഹാഭാരതം അറിയാവുന്നവർക്ക് കേട്ടിട്ടുണ്ടാവണം. ഉപരിചരവസു എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ സത്യവതി ഇല്ലേ? സത്യവതി ആരാണ്? സത്യവതി ശാന്തനു രാജാവിന്റെ ഭാര്യയായിട്ടുള്ള ആ സത്യവതി. ആ സത്യവതിയുടെ അച്ഛനാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള വ്യക്തി എടുത്തു വളർത്തുന്നതാണ്. ശരിക്കുമുള്ള അച്ഛനാണ് ഉപരിചരവസു. അദ്ദേഹം വലിയ ഭക്തനായിരുന്നു, ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരിക്കല് അശ്വമേധ യജ്ഞം നടത്തണമായിരുന്നു. അങ്ങനെ അശ്വമേധ യജ്ഞം നടത്താനായിട്ട് അദ്ദേഹം ആചാര്യനായിട്ട് നമ്മുടെ ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ് വിളിക്കുന്നത്. അങ്ങനെ അദ്ദേഹം തന്റെ മക്കളുമായിട്ട് വന്ന് ഈ യജ്ഞം നടക്കും. അപ്പൊ ഈ യജ്ഞം ചെയ്യുമ്പോ യജ്ഞത്തിന്റെ പങ്ക് ആർക്കൊക്കെ കൊടുക്കും? ദേവന്മാർക്കെല്ലാം കൊടുക്കും. അവസാനം ഭഗവാൻ തന്നെ സ്വയം വന്ന് ആ പങ്ക് സ്വീകരിക്കും. അങ്ങനെയാണ് ആ യജ്ഞം വിജയം ആണ് എന്ന് പറയുന്നത് അവസാനം ഭഗവാൻ വന്ന് ആ യജ്ഞത്തിന്റെ പങ്ക് സ്വീകരിക്കുമ്പോഴാണ്. അപ്പൊ ഈ ദേവന്മാരെല്ലാരും വന്നു, ഇത് സ്വീകരിച്ചു. ഭഗവാനും അതിന്റെ കൂട്ടത്തിൽ വന്നു. പക്ഷെ ഈ ഭഗവാനെ ഉപരിചര വസു ആ രാജാവല്ലാതെ വേറെ ആർക്കും കാണാൻ സാധിക്കുന്നില്ല. ആ രാജാവ് ഭഗവാനെ കണ്ട ആ ആനന്ദം കൊണ്ട് അദ്ദേഹം നൃത്തമാടുകയും അദ്ദേഹം കരയുകയും ചിരിക്കുകയും അദ്ദേഹം അങ്ങ് അതീന്ദ്രിയ ഭാവത്തിലേക്ക് ലയിക്കാൻ തുടങ്ങി. അപ്പോ ഇത് കണ്ടോണ്ടിരുന്നപ്പം ബാക്കിയുള്ളവർക്ക് മനസ്സിലായി ഭഗവാൻ വന്നിട്ടുണ്ട്, അവർക്ക് കാണാൻ സാധിക്കണില്ല എന്ന്. അപ്പോ നമ്മുടെ ബൃഹസ്പതിക്ക് ദേഷ്യം വന്നു. ബൃഹസ്പതി വിചാരിച്ചു, ഇതെന്താണ്, ഈ യജ്ഞമെല്ലാം ചെയ്തത് ഞാനല്ലേ? ഈ രാജാവ് ഒരു ഗൃഹസ്ഥൻ, ഈ ഗൃഹസ്ഥനായിട്ടുള്ള വ്യക്തി അതിന് എന്നെ ഏൽപ്പിച്ചു, ഞാനത് ചെയ്തു. എന്നിട്ട് ഭഗവാൻ എന്താ എനിക്ക് ദർശനം തരാതെ ഈ രാജാവിന് ദർശനം കൊടുത്തോ എന്ന് ദേഷ്യപ്പെടുകയാണ് ബൃഹസ്പതി. അദ്ദേഹം ദേഷ്യം വന്ന് ഈ യജ്ഞകുണ്ടത്തിൽ ഒരു നീണ്ട തവി ഉണ്ടല്ലോ, അതിലാണ് ഇങ്ങനെ ഓരോ ഹോമത്തിൽ ഒഴിക്കുന്നത്, അതെടുത്തങ്ങ് വലിച്ചെറിയാണ് ചെയ്യുന്നത് ദേഷിച്ച്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മക്കള് കൂടെ ഉണ്ടായിരുന്നു. മക്കള് വന്ന് ഇദ്ദേഹത്തെ സമാധാനിപ്പിച്ച് പറയും, പിതാവെ ഇങ്ങനെ ദേഷിക്കരുത്, ദേഷ്യം കൊണ്ടൊന്നും ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭഗവാനെ കാണണമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ കാണാൻ സാധിക്കൂ. ഈ ദേഷ്യം ഉള്ളിടത്തോളം കാലം നമ്മുടെ ഉള്ളിൽ കാമക്രോധ ലോഭമോഹ മത മത്സരി ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. നമ്മൾ എത്ര കഠിന പ്രയത്നം ചെയ്താലും സാധിക്കില്ല. ഭഗവാൻ ആ കാരുണ്യം തോന്നണം. ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കൂ. അദ്ദേഹം അത്രയും സ്വതന്ത്രനാണ്. നമുക്ക് ഒരിക്കലും ഞാൻ വിളിച്ചു അതുകൊണ്ട് നീ വരണം അങ്ങനെ ഡിമാൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പിതാവിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുകയാണ് മക്കള്. എന്നിട്ട് അവര് തന്നെ ഒരു കഥ പറയും, ഞങ്ങൾ ഇതുപോലെ ഈ ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹത്താല് വർഷങ്ങളോളം തപസ് ചെയ്തു. അങ്ങനെ അത്ര കഠിനമായി ആയിരക്കണക്കിന് വർഷം തപസ് ചെയ്ത ഫലമായിട്ട് ഞങ്ങൾക്കൊരു അശരീരി കേൾക്കാൻ സാധിച്ചു. ഈ അശരീരി പറയുന്നത് ശ്വേതദ്വീപിൽ പോകുക. ശ്വേതദ്വീപിൽ പോകുമ്പോൾ അവിടെ വളരെ ശുദ്ധരായിട്ടുള്ള മനുഷ്യരുണ്ട്, അവരെ പോയി കണ്ടാൽ നിങ്ങൾക്ക്
ഭഗവാനെ കാണാൻ സാധിക്കും എന്നുള്ള അശരീരി കേട്ടു. അങ്ങനെ ഇവർ ഒരുപാട് ശ്വേതദ്വീപ് എവിടാന്ന് അറിയില്ല. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് അവസാനം ശ്വേതദ്വീപിലെത്തി. ശ്വേതദ്വീപിലെത്തിയപ്പോൾ അവിടെ കാണുന്നത് അത്രയും ശുദ്ധരായിട്ടുള്ള ഒരുപാട് ഭക്തന്മാരെ കാണുന്നു. അശുദ്ധി തീരെ തീണ്ടാത്ത ഒരു ഭൗതിക ലാഞ്ചനയും ഇല്ലാതെ സദാസമയം ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളെ അവിടെ ചുറ്റും കാണുന്നു. അവരെല്ലാം ശ്വേതവർണ്ണത്തിൽ ഇരിക്കുന്ന വ്യക്തികളാണ്. എല്ലായിടത്തും ചുറ്റിനും അവരെ കാണുന്നു. പക്ഷെ ഈ ആൾക്കാരൊന്നും ഇവരെ കാണുന്നില്ല. ഈ തപസ്സൊക്കെ ചെയ്തു വന്ന് അവിടെ തേടിയെത്തിയ ഇവരാരും കാണുന്നില്ല. അങ്ങനെ ഇടയ്ക്കൊരു സമയത്തിയപ്പോ ഈ ആൾക്കാരെല്ലാം കൂട്ടമായിട്ട് എവിടെയോ ഓടുന്നു. ഓടിച്ചെന്നിട്ട് ഒരു ഭയങ്കര പ്രകാശം, ആ പ്രകാശത്തിന് ചുറ്റും അവര് നിൽക്കുന്നു. എന്നിട്ട് അവര് പ്രാർത്ഥനകൾ ചൊല്ലുന്നു, അവർ ആരതി ചെയ്യുന്നു. വളരെ സന്തോഷത്തോടു കൂടി അവര് ഒരുപാട് ആരാധന ചെയ്യുകയാണ്. അപ്പൊ ഇവർക്ക് മനസ്സിലായി ഈ വ്യക്തികളെല്ലാം നിൽക്കുന്നത് ഭഗവാന്റെ ചുറ്റുമാണ്. പക്ഷേ ബൃഹസ്പതിയുടെ ഈ മക്കൾക്ക് ആ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അവർക്ക് എന്താ കാണുന്നത്? ആ പ്രകാശം മാത്രമേ കാണുന്നുള്ളൂ. ആ രൂപത്തെ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിനുശേഷം ഇവർ ഈ അവിടെ ഉള്ള ആ ശ്വേതദ്വീപിലുള്ള വ്യക്തികളെല്ലാം ഇങ്ങനെ ആരതിയൊക്കെ ചെയ്തിട്ട് ഇവര് തിരിച്ചു പോകുമ്പോഴും ഈ വ്യക്തികൾ അവിടെ നിൽക്കുന്ന അവര് ശ്രദ്ധിക്കുന്ന പോലുമില്ല. അങ്ങനൊരു വ്യക്തികൾ അവിടെ ഉണ്ടെന്ന് പോലും കൂട്ടാകാതെ ഇവരങ്ങ് നടന്നു പോവുകയാണ്. അപ്പൊ ഇവര് വിചാരിച്ചു ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഇവരൊന്നും കാണുന്നില്ലേ എന്നിങ്ങനെ ചിന്തിച്ചു. വിചാരിച്ചു ഞങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിച്ചില്ലല്ലോ, ശ്വേതദ്വീപിൽ വന്നു, ഇവിടെ വന്നാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഈ വ്യക്തികൾ ആരും ഒന്നും കാണിച്ചും തരുന്നില്ല, ഒന്നും പറഞ്ഞും തരുന്നില്ല. ഞങ്ങൾ നോക്കുമ്പോ ആ പ്രകാശേ കാണുന്നുള്ളൂ, എന്താ സംഭവിക്കുന്നത് ഒന്നും അറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോ വീണ്ടും അശരീരി വരും. അശരീരി വന്നിട്ട് പറയും, നിങ്ങൾ പക്വതയിൽ എത്തിയില്ല, നിങ്ങൾക്ക് ഇപ്പോഴും ഭഗവാനെ കാണാനുള്ള സമയമായിട്ടില്ല എന്ന് പറയും. ശരിക്കും എന്തുകൊണ്ടാണ് ഭഗവാനെ കാണാൻ സാധിക്കാഞ്ഞത്? കാരണം അവിടെ ഉണ്ടായിരുന്ന ഭഗവത് ഭക്തരുടെ ആ ഒരു ദൃഷ്ടി ഇവരിൽ പതിഞ്ഞിട്ടില്ല. ഇവരൊന്ന് നോക്കി അവരുടെ കാരുണ്യം പതിഞ്ഞിരുന്നു എങ്കിൽ ഇവർക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. ഇതാണ് ഈ രഹസ്യം. ഈ രഹസ്യം അറിയാവുന്ന ഈ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടേ നമുക്ക് ഇത്രയും രഹസ്യമായിട്ടുള്ള ഭഗവാന്റെ ജ്ഞാനം കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഇവിടെ ഈ സ്ത്രീകൾ ഇവിടെ പറയുന്നത്. മഹാഭക്തരാൽ വേദസാഹിത്യങ്ങളുടെ അതീവ മഹാഭക്തരാൽ മാത്രമേ നമുക്ക് ഈ രഹസ്യം മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ആ രഹസ്യത്തിൽ പറഞ്ഞിട്ടുള്ള ആ ലീലകളൊക്കെ ആടുന്ന അതേ പുരുഷനാണ് ഈ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അദ്ദേഹം തന്നെയാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള വ്യക്തിയാണ്. യാതൊന്നാലും സ്പർശിക്കപ്പെടാതെ പ്രഭാവിതനാകാതെ അദ്ദേഹം നിലകൊള്ളുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാം. 24ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ആരാണ് വായിക്കുക? ആരും വായിക്കാനില്ല? 1ാമത്തെ സ്കന്ധം. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? ശീല മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചു. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ സർവവേദ സാഹിത്യങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യത്തെ വാഴ്ത്തുന്നു. ശ്രീമദ് ഭാഗവതവും ഇതുതന്നെ ഉറപ്പിച്ചു പറയുന്നു. മഹാഭക്തരും വ്യാസൻ, നാരദൻ, ശുകദേവ ഗോസ്വാമി, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ജനകൻ, ബലി, യമരാജൻ എന്നീ ആധികാരിക മഹാഭക്തരും ഭഗവത് ശക്തിയാവേശ അവതാരങ്ങളും വേദങ്ങളെ നിരവധി ശാഖകളും ഉപശാഖകളുമായി വിഭജിച്ചു. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ വിശ്വസ്ത ഭക്തനായ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ കർമ്മങ്ങളുടെ ദുഗ്നേയമായ ഭാഗങ്ങൾ സവിസ്തരം വർണ്ണനം ചെയ്തു. വേദാന്ത സൂത്രം അഥവാ ഉപനിഷത്തുകളിൽ ഭഗവത് ലീലകളുടെ അതീവ രഹസ്യമായ ഭാഗങ്ങളുടെ സൂചന മാത്രമേ ഉള്ളൂ. ഉപനിഷത്തുകൾ പോലുള്ള വേദസാഹിത്യങ്ങളിൽ അസ്തിത്വത്തെക്കുറിച്ചുള്ള ഭൗതിക ധാരണകൾക്ക്
അതീതനായി ഭഗവാൻ നിലകൊള്ളുന്നു എന്ന് കാണാം. ഭഗവാന്റെ വ്യക്തിത്വം പൂർണ്ണമായും അതീന്ദ്രിയമാണ്. അദ്ദേഹത്തിന്റെ രൂപം, നാമം, ഗുണങ്ങൾ, പരിവാരങ്ങൾ തുടങ്ങി എല്ലാം തന്നെ ജഡദ്രവ്യത്തിൽ നിന്നും വേറിട്ടു സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ടാണ് അല്പബുദ്ധികൾ ചിലപ്പോൾ അദ്ദേഹത്തെ നിർഗുണനായും നിരാകാരനായും കാണുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പരമപുരുഷനാകുന്നു, ഭഗവാനാകുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തെ ഭാഗികമായി പരമാത്മാവ് അല്ലെങ്കിൽ അവ്യക്തിഗത ബ്രഹ്മൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇവിടെ ഒരുപാട് ഈ ഉപനിഷത്തുകളിലും എല്ലാം പറയും, സൂചന മാത്രമേ തരുന്നുള്ളൂ. വേദാന്ത സൂത്ര ഉപനിഷത്ത്. അപ്പൊ ഇത്രയും അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇത് ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നുണ്ട്. എന്നിട്ടും ബുദ്ധി കുറഞ്ഞവരെന്താ ചിന്തിക്കുന്നത്? ഞാനിപ്പോഴും രൂപമില്ല എന്ന്. മായാവാദികളുടെ പ്രഭുപാദര് പറയുന്നത് അവര് ക്യാൻസറിന്റെ 4ാമത്തെ സ്റ്റേജിൽ നിൽക്കുന്നവരാണ്. ഭഗവാനോട് അസൂയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഭഗവാൻ ഉന്നതിയിൽ നിൽക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കും ആ സ്ഥാനം വേണം എന്നുള്ള ചിന്തയാണ്. എനിക്കും നാളെ ദൈവമായി മാറും. പക്ഷെ ഭഗവാൻ ഒന്നേ ഉള്ളൂ. ആരും ഭഗവാന് തുല്യരോ ഭഗവാനേക്കാൾ ഉയർന്നതോ ആയിട്ട് ആരും ഇല്ല. അങ്ങനെ ആർക്കും ആകാനും സാധിക്കില്ല. പക്ഷെ അവർക്ക് ആ ഒരു ചിന്ത ഉള്ളിടത്തോളം കാലം ഒരിക്കലും അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അങ്ങനെ അവരാ വ്യക്തിഗത ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും ഇവിടേക്ക് വരാൻ സാധിക്കുക. അതിന്റെ ഇടയിൽ ഭക്തന്മാരുടെ കാരുണ്യം അവർക്ക് കിട്ടുവാണെങ്കിൽ, ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കിട്ടിയാൽ അവർക്ക് ഇതിലേക്ക് വരാൻ സാധിക്കും. അപ്പോ ഭഗവാനേക്കാൾ കൂടുതൽ കാരുണ്യവാരാണ് ഭഗവാന്റെ ഭക്തന്മാർ. ഭഗവത് ഭക്തന്മാർ ഭഗവാന്റെ ആ രഹസ്യം മനസ്സിലാക്കിയവരാണ്. അവരിൽ നിന്ന് നമ്മൾ ആ ജ്ഞാനം സ്വീകരിക്കണം. എങ്ങനെ അവരിൽ നിന്ന് സ്വീകരിക്കണം? അവരെ സേവനം ചെയ്യണം. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശിയായിട്ടുള്ള ജ്ഞാനിയിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കണം. എങ്ങനെ? ആദ്യം അവരെ സമീപിക്കുക, പ്രണമിക്കുക, അവർക്ക് സേവനം ചെയ്യുക, വിനയത്തോടുകൂടി ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാതെ മത്സര ബുദ്ധിയോടുകൂടി ചോദിക്കുകയല്ല. വിനയത്തോടുകൂടി സമീപിച്ച് ചോദിച്ച് മനസ്സിലാക്കി സേവനം ചെയ്ത് ആ ഭക്തരിൽ നിന്ന് നമ്മൾ ഈ ജ്ഞാനം മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഈ സ്ത്രീകൾക്ക് അറിയാം ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അതാണ് ഈ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ. അദ്ദേഹമാണ് ഇതെല്ലാം നിലനിർത്തുന്നതും ഇതെല്ലാം നശിപ്പിക്കുന്നതും എല്ലാം അദ്ദേഹത്തിന്റെ ലീലകളുടെ ഭാഗമാണെന്നും എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ഇതിലെ ഈ അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ ഹ്യധർമ്മേന തമോധിയോ നൃപ ജീവന്തി തത്രൈഷ ഹി തദ്വതഖില തത്തേ ഭഗം സത്യമൃതം ദയാം യശോ ഭവായ രൂപാണി ദദദ്യുഗേ യുഗേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കീ ജയ്. എപ്പോൾ രാജാക്കന്മാരും ഭരണാധിപന്മാരും അസ്തിത്വത്തിന്റെ നീച ഗുണങ്ങളാൽ മൃഗങ്ങളെ പോലെ ജീവിക്കുന്നുവോ, അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്തിൽ ഭക്തരോട് പ്രത്യേക ദാക്ഷിണ്യം കാട്ടുകയും വ്യത്യസ്തങ്ങളായ കാലങ്ങൾക്കും യുഗങ്ങൾക്കും യഥായോഗ്യമായ വണ്ണം വൈവിധ്യങ്ങളായ അതീന്ദ്രിയ രൂപങ്ങളിൽ അവതരിച്ച് അത്ഭുതകരങ്ങളായ കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഇതിന്റെ പർപ്പോട്ട് ഒന്ന് വായിക്കാമോ? കുറച്ച് ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. മുകളിൽ പ്രസ്താവിച്ച പോലെ വിശ്വസൃഷ്ടി ഭഗവാന്റെ സ്വത്താകുന്നു. ഈശോപനിഷത്തിന്റെ അടിസ്ഥാനം തത്വശാസ്ത്രം ഇതാണ്. സർവ്വതും പരമസത്തയുടെ സ്വത്താകുന്നു. പരമപുരുഷനായ ഭഗവാന്റെ സ്വത്തിൽ ആരും അതിക്രമിക്കരുത്. അദ്ദേഹത്താൽ കൃപാപുരസ്കാരം സമ്മാനിക്കപ്പെട്ടതു മാത്രം സ്വീകരിക്കണം. ആകയാൽ ഭൂമിയോ മറ്റ് ഗ്രഹങ്ങളോ പ്രപഞ്ചമോ എല്ലാം ഭഗവാന്റെ പൂർണ്ണ സ്വത്താകുന്നു. ജീവസത്വങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾ അഥവാ സന്താനങ്ങളാണ്. അവിധത്തിൽ അവർ ഓരോരുത്തർക്കും അവരവരുടേതായ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായി ഭഗവത് കൃപയിൽ ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. ആയതിനാൽ ആർക്കും തന്നെ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരു മൃഗത്തിന്റെ അവകാശത്തിന്മേൽ ഭഗവാനാൽ അനുവദിക്കപ്പെടാത്ത പക്ഷം കൈകടത്താൻ കഴിയില്ല. ഭഗവത് നിർവഹിക്കപ്പെടുമെന്നും മേൽനോട്ടം വഹിക്കുന്ന ഭഗവത് പ്രതിനിധിയാണ് രാജാവ് അഥവാ ഭരണാധിപൻ. ആകയാൽ അദ്ദേഹം നിശ്ചയമായും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെയോ അല്ലെങ്കിൽ പരിഷത്തിനെ പോലെയുള്ള അംഗീകരിക്കപ്പെട്ട വ്യക്തിയായിരിക്കണം. ഔവണ്ണമുള്ള രാജാക്കന്മാർക്ക് ലോകത്തിന്റെ ഭരണത്തെ സംബന്ധിച്ച് പ്രമാണികന്മാരിൽ നിന്നുള്ള പൂർണ്ണ ജ്ഞാനവും പൂർണ്ണ ഉത്തരവാദിത്വവുമുണ്ട്. എന്നാൽ അത്യന്തം നീച ഭൗതിക ഗുണമായ ഭൗതിക പ്രകൃതിയുടെ തമോ ഗുണത്തിന്റെ സ്വാധീനത്താൽ കാലാകാലങ്ങളിൽ ജ്ഞാനവും ഉത്തരവാദിത്വവുമില്ലാതെ രാജാക്കന്മാരുടെ ഭരണാധിപന്മാരും അധികാരത്തിൽ വരുന്നുവെന്ന് മാത്രമല്ല, അത്തരം വിഡ്ഢികളായ ഭരണാധിപന്മാർ സ്വാതപര്യാർത്ഥം മൃഗങ്ങളെപ്പോലെ ജീവിക്കുകയും ചെയ്യുന്നു. തൽഫലമായി ചുറ്റുപാട് മുഴുവനും അരാജകത്വവും ദുരാചാരങ്ങളെയും കൊണ്ട് നിറയുന്നു. സ്വജനപക്ഷപാതം, കൈക്കൂലി, വഞ്ചന, ആക്രമം, തന്മൂലമുണ്ടാകുന്ന ക്ഷാമം, മഹാമാരി, യുദ്ധം കൂടാതെ അതേപോലുള്ള മറ്റ് അസ്വസ്ഥതകളുള്ളവയാകുന്ന അവസ്ഥകൾ എന്നിവ മനുഷ്യ സമൂഹത്തിൽ പ്രപഞ്ചമായി തീരുന്നു. കൂടാതെ ഭഗവത് ഭക്തർ അല്ലെങ്കിൽ വിശ്വാസികൾ എല്ലാ തരത്തിലും പീഡിക്കപ്പെടുന്നു. ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ ധർമ്മ സംസ്ഥാപനത്തിനും ദുർഭരണ നിവാഹികളെ സമൂല നശിപ്പിക്കുവാനുമായുള്ള ഭഗവത് അവതാര കാലഘട്ടത്തിന്റെ സൂചനയാണ്. ഇത് ഭഗവത്ഗീതയിലും സ്വീകരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ മാധവി. താങ്ക് യു. അപ്പൊ ഇവിടെ പ്രഭുപാദർ ആദ്യം തന്നെ ഇതിൽ പറയുന്നുണ്ട് ഈശാവാസ്യം. ഈശോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രമാണ് ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാജഗത് തേന തെക്തേന ഭുജിത മാതൃത കസ്യസീത്തം. അതായത് നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുക. ഈശാവാസ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അർഹതപ്പെട്ടത് എന്താണോ അത് നമ്മൾ സ്വീകരിക്കുക. മറ്റുള്ളവൻ്റെത് നമ്മൾ കൈ കടത്താൻ പാടില്ല. കാരണം ഇതെല്ലാം ആരുടെയാണ്? ഈ കാണുന്ന ഒന്നും നമ്മുടേതല്ല, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രപഞ്ചം, ഈ ഭൂമി, ഈ നമ്മൾ നിൽക്കുന്ന ഈ നാട്, ഈ വീട് എല്ലാം ഭഗവാന്റെയാണ്. ഭഗവാന്റെ നിയന്ത്രണമില്ലാതെ ഒരില പോലും അനങ്ങില്ല. അപ്പൊ എല്ലാം ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഈശ്വരന്റെ നിയന്ത്രണത്താലാണ്. എല്ലാം ഭഗവാനാണ് ഇതിന്റെ എല്ലാം ഉപജ്ഞാതാവ്. അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം നിയന്ത്രാവ്. ഇത് മനസ്സിലാക്കി നമ്മൾ ജീവിക്കണം. പക്ഷേ ഇന്നിപ്പോ കണ്ടുവരുന്നത് എന്താണ്? എല്ലാ വ്യക്തികളും എങ്ങനെയാണ് ജീവിക്കുന്നത്? എല്ലാരും അവനവന്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുക. എല്ലാം എന്റേതാണ്, എനിക്കത് ഉപയോഗിക്കണം എന്നുള്ള രീതിയിലാണ് ജീവിക്കുന്നത്. അത് ആസുര സ്വഭാവമാണ്. ഈ ഇപ്പം നമ്മുടെ സമൂഹത്തില്, നമ്മളെ രാജ്യത്തെയും നമ്മളെ നാടിനെ എല്ലാം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏത് രാജ്യം എടുത്താലും അവിടെ എല്ലാം എന്താ ചെയ്യുന്നത്? ഒരു കൂടുതൽ തമോ ഗുണത്തിലുള്ള വ്യക്തികളാണ്. തമോ ഗുണത്തിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്റെ ഇന്ദ്രിയത്തെ എങ്ങനെ സന്തോഷപ്പെടുത്താം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അത്രയും മലിനമായ ചിന്താഗതി, അവബോധമുള്ള ഒരു ഭരണഘടനയാണ് എല്ലായിടത്തും ലോകം മൊത്തവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് എന്താ ഇപ്പൊ ഇത് എന്റെ രാജ്യം, ഇത് അവന്റെ രാജ്യം, അല്ലെങ്കിൽ എന്റെ രാജ്യത്ത് മാത്രമേ ഇത് ഉപയോഗിക്കൂ, എനിക്ക് അത് പിടിച്ചടക്കണം. ഇന്ന് എല്ലാം യുദ്ധം നടക്കുന്ന എന്തുവാണ് കാരണം? എല്ലാം പിടിച്ചടക്കണം, എല്ലാം എന്റേതാണ് എന്നുള്ള ചിന്ത. ഒരു ഉദാഹരണം എടുത്താൽ, രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ കൂടെ ഒരു നദി പോകുന്നു. അപ്പോ രാജ്യക്കാര് പറയും ഇത് എന്റെ നദിയാണ് എന്ന് പറഞ്ഞ് ഇനി അവന്
ഇത് പോണ്ട, അവന് വെള്ളം കിട്ടണ്ട, നമുക്ക് എന്റെ രാജ്യത്തിലുള്ള ആൾക്കാർക്ക് മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അതിനെ അടയ്ക്കുന്നു. പക്ഷെ ഭഗവാൻ ഇതിനു വേണ്ടിയല്ല ഇത് നമ്മുടെ ഈ ലോകം ഉണ്ടാക്കിയിരിക്കുന്നത്. ഭഗവാൻ ഈ ലോകം ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് തന്നിട്ട് തന്നെയാണ്. എല്ലാവർക്കും ആവശ്യത്തിന് തന്നിട്ടുണ്ട്, അല്ലാതെ നമ്മുടെ ആർത്തിക്കും ആക്രാന്തത്തിനും തന്നിട്ടില്ല. ഈ ആർത്തിയാണ് ഈ സമൂഹത്തിൽ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം. അവനവന് ഉള്ളത് എന്താണോ അത് ഉപയോഗിച്ച് സന്തോഷമായിട്ട് ജീവിക്കാം. നമുക്ക് എല്ലാവർക്കും മനസമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളതെല്ലാം ദൈവം തന്നിട്ടുണ്ട്. ഈ നദി, സൂര്യൻ, മഴ, ഭൂമിയിലുള്ള വസ്തുക്കൾ എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്താണ്, ഇതൊന്നും പോരാ, എനിക്ക് ഇനിയും വേണം എന്നുള്ള ചിന്ത, എല്ലാം വെട്ടിപ്പിടിക്കാനും എല്ലാം കൈക്കലാക്കാനും എല്ലാം എനിക്ക് മാത്രം എന്നുള്ള അങ്ങനെ ആ നാരോ മൈൻഡ്, അത് കാരണമാണ് ഈ സമൂഹത്തിൽ ഇത്രയും പ്രശ്നങ്ങളുടെ കാരണം. പക്ഷെ നമ്മളെന്താ ചിന്തിക്കുന്ന, ഈ ലോകത്ത് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം ജനപ്പെരുപ്പമാണ്, അല്ലെ സാമ്പത്തിക മാന്ദ്യമാണ്, ജോലി ഇല്ലായ്മയാണ്, തൊഴിലില്ലായ്മയാണ് എന്നൊക്കെ. ഇതൊന്നുമല്ല. ലോകത്ത് ഒട്ടും ഇല്ലാത്ത കാര്യം എന്താണ്? കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ മനസ്സമാധാനം ഇല്ലാത്തത്. വേറെ എന്തൊക്കെ രീതിയിൽ, ഭൗതികമായിട്ടുള്ള രീതിയിൽ നമ്മളെ ജീവിതത്തിനെ സുഗമമാക്കാൻ നോക്കിയാലും ഒരിക്കലും സന്തോഷം കിട്ടില്ല. കാരണം ഇതെല്ലാം ക്ഷണികമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഈ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെടും. കാരണം ഇതെല്ലാം ഭഗവാന്റേതാണ്. ഇതെല്ലാം എന്റെ ആണെന്നുള്ള ചിന്ത എപ്പോ വരുന്നോ അപ്പോ എല്ലാം നമ്മൾ നാശത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കണം. അത് ഈശോപനിഷത്തിലുള്ള ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട്. ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ 100 വർഷം പോലും ജീവിച്ചോ, മനസമാധാനമായിട്ട് കഴിയാം. എന്നാൽ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാശത്തിലേക്കായിരിക്കും പോകുന്നത്. ഭഗവാൻ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ ജീവിക്കുന്നവർ, അവർക്ക് അന്ധകാരത്തിലേക്ക് പതിക്കും. അത് നമ്മുടെ സമൂഹം, നമ്മുടെ ലോകം എല്ലാരും ആ ഒരു ചിന്തയാണ്. അല്ലെ, ഇന്ന് തന്നെ എത്ര യുദ്ധം നടക്കുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം പാലിക്കാതെ ഈ പ്രപഞ്ചത്തിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ പ്രപഞ്ചം തിരിച്ചടിക്കും. അത് പ്രളയമായിട്ടും പേമാരിയായിട്ടും ഈ പകർച്ചവ്യാധിയായിട്ടും ഭൂമി കുലുക്കമായിട്ടും അങ്ങനെ പല പല രീതിയിൽ ദുരിതങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക, അങ്ങനെയുള്ള ക്ലേശങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ആളുകൾ മനസ്സിലാക്കുന്നില്ല ഈ ക്ലേശങ്ങളെല്ലാം നമുക്ക് ലോകത്ത് വരാനുള്ള കാരണം അത് നമ്മൾ തന്നെ പ്രവൃത്തി കൊണ്ടാണ് ഇതെല്ലാം ഈ തിരിച്ചടിക്കുന്നത്. പണ്ടത്തെ രാജാക്കന്മാര്, യുധിഷ്ഠിരന്റെ കാലഘട്ടത്തിലൊക്കെ യുധിഷ്ഠിരൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ ഒരു ഇപ്പൊ രാമരാജ്യം എന്നൊക്കെ പറയും. ആ സമയത്തൊക്കെ എന്താണ്, കാലം മാറി ആരും മരിക്കുക പോലും ഇല്ല. എല്ലാരും നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അന്തരീക്ഷമായിരുന്നു. എത്ര സ്നേഹവും സമാധാനമായിരുന്നു. എന്തുകൊണ്ടാണ്? രാജാവിന്റെ ഡ്യൂട്ടിയാണത്. എല്ലാരും തന്റെ പ്രജകളെല്ലാം നല്ല രീതിയിൽ പോകുന്നു. എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ അവര് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യുന്നു എന്നല്ല, ആത്മീയമായിട്ടും തന്റെ പ്രജകൾ പുരോഗമിക്കുന്നുണ്ടോ, ആത്മീയ കാര്യങ്ങൾ തന്റെ പ്രജകൾ ചെയ്യുന്നുണ്ടോ? കാരണം ആത്മീയ കാര്യം ചെയ്യാതെ നമുക്ക് ഒരിക്കലും സമാധാനം കിട്ടുകയില്ല. അതുകൊണ്ടാണ് പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഭരിക്കുമ്പോൾ ഇതെല്ലാം വരുന്നത്. ആ സമയത്ത് എല്ലാരും സമാധാനമായിട്ടിരിക്കുന്നത്. ഇന്ന് അതൊട്ടുമില്ല. ഈ കലിയുഗത്തിന്റെ ആ ഒരു അതിന്റെ ആ ഒരു സിംറ്റമാണ് ഇങ്ങനെ. എന്താണ്, ആത്മീയതയെ കുറിച്ച് പറഞ്ഞാൽ അവരൊക്കെ പുച്ഛിച്ച് തള്ളും. അവർക്ക് വേറെ പണിയില്ല, അവർക്ക് ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്, ഇങ്ങനെയൊക്കെ പറയും. ഇതെല്ലാം അവരുടെ അറിവില്ലായ്മ കൊണ്ട് പോകുന്നതാണ്. എത്ര ദുരിതങ്ങൾ വന്നാലും അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഈ ദുരിതങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആളുകളെല്ലാം നിരീശ്വരവാദം, അവരുടെ മെന്റാലിറ്റി തന്നെ ഒരു എയ്ത്തിസ്റ്റിക് മെന്റാലിറ്റിയാണ്. അവര് ചിന്തിക്കുന്നത് എന്താണ്, എന്റെ പ്രയത്നം കൊണ്ടാണ് ഇതെല്ലാം കിട്ടിയത്, ഞാനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്ലാനുകൾ ചെയ്യും, പല പല കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, വീട്ടില് പ്രായമായിട്ടുള്ള അമ്മയും അച്ഛനെയും നോക്കാൻ ആയിട്ട് നിൽക്കുകയാണ്. എല്ലാരും ഉണ്ട്, എല്ലാം പ്ലാൻ ചെയ്യാണ്. എന്റെ അമ്മയ്ക്കും അച്ഛനും വയ്യാതാകുമ്പോ ഞാൻ ഇവിടെ നോക്കാൻ നിൽക്കും. നമ്മൾ തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ ഇല്ലാത്ത സമയത്തായിരിക്കും
അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും ഒരു ആപത്ത് വരുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുകയോ ഞാൻ ഉണ്ടായിട്ട് പോലും നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് എവിടെയെങ്കിലും പോയിരിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോഴായിരിക്കും എന്തെങ്കിലും സംഭവിക്കുക. അപ്പൊ വിചാരിക്കും ഞാൻ ഉണ്ടായിട്ട് പോലും ഇങ്ങനെ സംഭവിച്ചല്ലോ. നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യുന്നു. കാരണം എന്താണ്, ഇതൊന്നും നമ്മുടെ കൺട്രോളിലല്ല. നമ്മൾ നമ്മൾ എല്ലാം ഭഗവാൻ അർപ്പിക്കാതെ നമ്മൾ ഇരുന്നാൽ നമ്മൾ നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതുപോലെ നടക്കില്ല. നമ്മൾ ഒരുപാട് എന്താ ഇപ്പോ നമ്മൾ പൈസ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്. നാളെ ഫ്യൂച്ചറിന് വേണ്ടി ഞാൻ ഒരുപാട് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്ന് ഒരുപാട് പൈസ, ചിലപ്പോൾ ഇതെല്ലാം ഒരു അസുഖം വന്ന് ആശുപത്രിയിൽ കൊടുക്കാനായിരിക്കും നമ്മൾ ഈ സമ്പാദിച്ചതെല്ലാം പോകുന്നത്. അങ്ങനെ പല രീതിയിൽ പോകും. അതുകൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം, ഞാനല്ല ഇതിന്റെ ഒന്നും നിയന്താവ്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ അല്ല, ഭഗവാനാണ് ഇതിന്റെ എല്ലാം നിയന്ത്രണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഭഗവാന് സേവനം ചെയ്യണം. അല്ലാതെ നമ്മുടെ ഒരു പ്രശ്നങ്ങളും മാറുകയില്ല. ഈ ലോകത്ത് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ കാര്യമാണ് ഇപ്പൊ ഈ ഒരു പാരഗ്രാഫില് നമുക്ക് പ്രഭുപാദർ ഈശോപനിഷത്തിലെ ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കണമെന്നും, അല്ലാതെ ഈ നാട്ടിൽ മൊത്തവുമല്ലേ ചതിയും വഞ്ചനയും എല്ലാമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ചതിയും വഞ്ചനയൊക്കെ കൂടുമ്പോഴാണ് പ്രകൃതിയിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. നമ്മളുടെ മനസ്ഥിതി ശരിയല്ല അല്ലെ? നമ്മുടെ സമൂഹത്തിലുള്ളവരുടെ എല്ലാരും പഠിപ്പിക്കുന്നതും എന്താണ്, നമ്മളിപ്പോ ഒരു കുട്ടി ജനിച്ചാൽ തന്നെ ആ കുട്ടിയെ പഠിപ്പിക്കുന്നതും എന്താണ്, നല്ല പൈസ ഉണ്ടാക്കണം, നല്ല സ്കൂളിൽ പഠിച്ച് വലുതായിട്ട് വേണം ഒരുപാട് പൈസ ഉണ്ടാക്കാൻ. എന്തിനാ? എന്നിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ അല്ലെ? എനിക്ക് ഇത് വാങ്ങിച്ചു തരണം, അത് വാങ്ങിച്ചു തരണം. അവിടെ എല്ലാം എനിക്ക് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇപ്പൊ തന്നെ നമ്മൾ ഒരു വ്യക്തിയെ, അവൻ മിടുക്കനാ, എന്താണ്, അവൻ ആരെ പറ്റിച്ചായാലും അവൻ പൈസ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയായാലും അവൻ പൈസ ഉണ്ടാക്കുന്നു. പൈസ ഉണ്ടാക്കുന്നവനാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും മിടുക്കൻ. അങ്ങനെ ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ ചുറ്റും വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും അടുത്ത ജനറേഷന് പഠിപ്പിക്കുന്നതും. അപ്പൊ അവരുടെ ആ ജനിക്കുമ്പോൾ എല്ലാരും ശുദ്ധരാണല്ലേ, ഓരോ കുഞ്ഞുങ്ങളെല്ലാം അത്രയും പ്യുവറാണ്. പക്ഷെ നമ്മൾ അവരുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കുന്നതും ഈ സമൂഹത്തിൽ എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയിലും ടിവിയിലും എല്ലാത്തിലും പറഞ്ഞു കൊടുക്കുന്നതും എന്താണ്, ഈ പൈസ ഉണ്ടാക്കണം. എങ്ങനെ, ഇപ്പൊ നമ്മളൊരു യൂട്യൂബ് എടുത്താൽ തന്നെ അവിടെ ഒരു പരസ്യം വരും, എങ്ങനെ ഒരു മാസം 10 ലക്ഷം രൂപ ഉണ്ടാക്കാം, ഒരു ദിവസം ഇത്രയും രൂപ ഉണ്ടാക്കാം. അത് കണ്ട ആളുകൾ ആകൃഷ്ടരായി അങ്ങോട്ട് പോകും. എല്ലാരും പണം സമ്പാദിക്കുക. പക്ഷെ എന്തിനാണ് ഈ പണം സമ്പാദിക്കുന്നത്? അവന് ആവശ്യത്തിനുള്ളതാണോ? എല്ലാം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയും അവന്റെ ധൂർത്തടിക്കാനും വേണ്ടിയാണ്. അല്ലാതെ ഒന്നും ഭഗവാൻ ഉപയോഗിക്കാനായിട്ട് ആരും ഒന്നും ചിന്തിക്കുന്നില്ല. അതില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം, നമ്മൾ എന്തൊക്കെ വലിയ പൊസിഷനിലായാലും, നമ്മൾ ഏതൊക്കെ എന്തെല്ലാം പിടിച്ചടക്കിയാലും അതെല്ലാം കുറെ പൂജ്യങ്ങൾ മാത്രമാണ്. ആ പൂജ്യത്തിന്റെ മുമ്പിൽ ഒന്നുണ്ടായാലേ അതിന് വാല്യൂ ഉള്ളൂ. ആ ഒന്ന് എന്താണ്? ഒരുപാട് പൂജ്യങ്ങൾ സമ്പാദിച്ചു, നമ്മളെ കുടുംബം, നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മളുടെ ജോലി, നമ്മളുടെ സമ്പത്ത്, ഇതെല്ലാം കുറെ പൂജ്യങ്ങളാണ്. പൂജ്യം മാത്രം ഉണ്ടെങ്കിൽ അതിന് വിലയില്ല. വില വേണമെങ്കിൽ ആ പൂജ്യത്തിന്റെ മുമ്പിൽ ഒന്ന് വേണം. ആ ഒന്ന് എന്താണ്? ഭക്തി. ഭഗവാന്റെ അനുഗ്രഹം. ഭഗവാൻ വേണം. ഭഗവാൻ ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും, നമ്മളിപ്പോ വലിയ ദാനശീലരായിരിക്കും, പക്ഷെ അതും പൂജ്യമാണ്. നമ്മള് ഭഗവാന് അർപ്പിച്ച പ്രസാദം കൊടുക്കാതെ നമ്മൾ എത്ര ദാനം ചെയ്താലും അതെല്ലാം കുറെ പൂജ്യങ്ങളാണ്. പൂജ്യം എന്ന് പറഞ്ഞാൽ അതെല്ലാം കർമ്മഫലമായിട്ട് നമ്മൾ അനുഭവിക്കാൻ കിടക്കുകയാണ്. അല്ലാതെ നമുക്ക് ഈ ജനന മരണത്തിൽ നിന്ന് മുക്തി ലഭിക്കണമെങ്കിൽ അവിടെ ഭഗവാൻ വേണം. ഭഗവാൻ ഇല്ലാതെ നമ്മൾ ചെയ്യുന്നതെല്ലാം വെറുതെയാണ്. ഭക്തി ഇല്ലാതെ ഭക്തിയുടെ ഒരു അംശമില്ലാതെ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും, സാമൂഹ്യ സേവനമായാലും, നമ്മൾ സ്പോൺസർ ചെയ്ത് കുറെ കുട്ടികളെ പഠിപ്പിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയും, അതൊക്കെ പുണ്യകർമ്മങ്ങളായി. പക്ഷെ അവിടെ ഭക്തി ഇല്ല എന്നുണ്ടെങ്കിൽ അതിലും കാര്യമില്ല. അതാണ് പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നത്.
ആ ഭഗവാനാണ് ഇതിന്റെ എല്ലാം. എനിക്ക് ഈ തന്ന ബുദ്ധിശക്തിയും എനിക്കിന്ന് ഈ കാണുന്ന സമ്പത്തും എന്റെ ഈ വീടും എനിക്ക് ഈ ഉള്ള ഐശ്വര്യവും ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യമാണെന്ന് മനസ്സിലാക്കി ആ ഭഗവാനോട് നമുക്ക് സേവനം ചെയ്യണം. ആ ഭഗവാനോടുള്ള നമ്മുടെ സ്നേഹം സമർപ്പിക്കണം. ആ ഭഗവാനെ സ്നേഹിക്കണം. അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇന്ന് നമ്മൾ ആ ദൈവത്തെ മറന്ന് എല്ലാം മറന്ന് നമ്മുടെ ഇന്ദ്രിയത്തിന് വേണ്ടി ജീവിക്കുകയാണ്. നമുക്ക് ഭഗവാനെ എങ്ങനെ കാണാം? ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ രാവിലെ സൂര്യനെ കാണുന്നുണ്ട്. സൂര്യനിലുള്ള പ്രകാശം ഞാനാണ്. നമ്മൾ വെള്ളം കുടിക്കുന്നു. വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ ഓർക്കാം. ഇതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. വെള്ളത്തിലെ എന്താണ് ഞാൻ? രസം രസോഹം അപ്സു കൗന്ദേയ. ജലത്തിലുള്ള ആ രുചി ഞാനാണ് എന്ന് ഭഗവാൻ പറയും. പിന്നെ മണ്ണിലെ ഗന്ധം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ചുറ്റിനും ഭഗവാനെ കാണാം. ഈ ആകാശത്ത് നോക്കുമ്പോ നീല നിറം. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർത്തൂടെ? നമുക്ക് സൂര്യനെ പ്രകാശം വെളിച്ചം കിട്ടുന്നു. അപ്പൊ ഭഗവാനെ ഓർക്കാം. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളിലും ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ നിത്യം കൃഷ്ണാവബോധത്തിൽ ഇരിക്കണമെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. സെക്കൻഡ് പാരഗ്രാഫ് വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതിക ഗുണങ്ങളുടെ കലർപ്പില്ലാതെ ഭഗവാൻ അപ്പോൾ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്തിൽ അവതരിക്കുന്നു. തന്റെ സൃഷ്ടിയെ സാധാരണ നിലയിൽ നിലനിർത്താൻ വേണ്ടി ഭഗവാൻ അവതരിക്കുന്നു. സാധാരണ നില എന്തെന്നാൽ അവിടെ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് ആവശ്യമായവയെല്ലാം ഭഗവാൻ ഓരോ ഗ്രഹങ്ങളിലും ഒരുക്കിക്കൊടുത്തിരിക്കുന്നു. അവിടെ അവർക്ക് സന്തോഷകരമായി ജീവിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിച്ച് വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമനിബന്ധനകൾ പിന്തുടർന്നുകൊണ്ട് അവസാനം മോക്ഷം പ്രാപിക്കാം. വികൃതികളായ കുട്ടികൾക്ക് ആട്ടുതൊട്ടിൽ ഒരുക്കിക്കൊടുക്കുന്നത് പോലെ നിത്യബന്ധരുടെ അഥവാ നിത്യബന്ധാത്മാക്കളുടെ ചാബല്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ടാണ് ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഭൗതിക ലോകത്തിന്റെ യാതൊരു ആവശ്യവുമില്ലായിരുന്നു. എന്നാൽ എപ്പോൾ അവർ ഭൗതിക ശാസ്ത്രത്തിന്റെ ശക്തിയിൽ മതോന്മത്തരായി വിഭവങ്ങളെ ഭഗവാന്റെ അനുമതിയില്ലാതെ ഇന്ദ്രിയാസ്വാദനത്തിനായി മാത്രം നിയമാനുസൃതമല്ലാത്ത ചൂഷണം ചെയ്യുന്നുവോ, അപ്പോൾ നിഷേധികളെ ശാസിക്കാനും വിശ്വസ്തരെ സംരക്ഷിക്കാനും ഭഗവത് അവതാരം അത്യന്താപേക്ഷിതമാകുന്നു. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ എന്താണ് പറയുന്നത്? ഭഗവാൻ അവതരിക്കുന്നു അല്ലെ? കലിയുഗ അവസാനം ഭഗവാൻ കൽക്കിയായിട്ട് വരുന്നുണ്ട്. അപ്പോ അതിനു മുമ്പ് തന്നെ 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അവതരിച്ചു. ആരായിട്ടാണ് 500 വർഷങ്ങൾക്ക് മുമ്പ് വന്നത്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു. അപ്പോ ഭഗവാൻ അവതരിക്കുന്നത് എപ്പോഴാണ്? പരിത്രാണായ സാധൂന വിനാശായ ചതുർ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സജാമ്യഹം. അപ്പോ യുഗേ യുഗേ യുഗങ്ങൾ തോറും ഞാൻ അവതരിക്കുന്നു. എന്തിനാണ്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ, അസുരന്മാരെ നിഗ്രഹിക്കാൻ, ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ. അപ്പോ ഭഗവാൻ ഈ അസുരന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ വരണോ? അസുരന്മാരെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഒരുപാട് നമ്മുടെ ഭൂമിയിൽ തന്നെ ഒരു വലിയൊരു പകർച്ചവ്യാധി വരുമ്പോൾ തന്നെ നമ്മൾ കുറെ പേര് മരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ഭൂമി ഉലുക്കം, അങ്ങനെ എന്തെങ്കിലും ഒരാളെ നിഗ്രഹിക്കാൻ ഭഗവാൻ വന്ന് നിഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത്, അതിന്റെ ആ ഒരു സീക്രട്ട് നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലുള്ള ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ശരിക്കും ഞാൻ എന്തിനാണ് ഇവിടെ അവതരിക്കുന്നത്? എന്റെ ഭക്തന്മാർക്ക് വേണ്ടിയാണ്. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഈ ക്ലാസ്സിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഭക്തി സദാചാറിലാണോ ലെവൽ 3-ലാണോ, നമ്മൾ പറഞ്ഞു എന്തിനാണ് ഈ ലോകം നിർമ്മിച്ചത്? ഭഗവാൻ ഇങ്ങനെ സൃഷ്ടിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഭഗവാന് ചുമ്മാ തോന്നിയാ ഇതങ്ങ് സൃഷ്ടിക്കാം, അങ്ങനെ തോന്നിയിട്ട് സൃഷ്ടിച്ചതാണ്.
ഈ ഭൗതിക ലോകമൊക്കെ സൃഷ്ടിച്ച് ജനനവും മരണവും ഒക്കെ തരേണ്ട ആവശ്യം എന്താ? പറഞ്ഞോളൂ. ജീവസത്തകളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനും ജീവസത്തകൾ ആഗ്രഹിച്ചു. നമുക്കൊരു ആഗ്രഹം വന്നു, എന്താണ്, എനിക്ക് ഭഗവാനിൽ നിന്ന് മാറി ഒന്ന് ആസ്വദിക്കണം. അപ്പൊ ശരി, നമ്മളെല്ലാരും കുരുത്തം കെട്ട കുട്ടികളാണ് ഭഗവാന്റെ. അതാണ് എനിക്ക് ഭഗവാനിൽ നിന്ന് അകന്ന് എനിക്ക് അച്ഛനിൽ നിന്ന് മാറി നിന്ന് ഒറ്റയ്ക്ക് ജീവിക്കണം എന്നുള്ള തോന്നൽ വന്നു. അപ്പോ ശരി, ആയിക്കോട്ടെ, അതുകൊണ്ട് നിനക്ക് ഈ ലോകം തന്നു. അപ്പൊ ഈ ലോകത്ത് എല്ലാ സൗകര്യങ്ങളും തന്നു. പക്ഷെ ഈ സൗകര്യം അനുസരിച്ച് ജീവിച്ചാൽ നിനക്ക് തിരിച്ചു വരാനോ ഒരു അവസരം ഞാൻ തരുന്നുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ, തിരിച്ച് നമുക്ക് അച്ഛന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം. എന്നാൽ മാത്രമേ തിരിച്ചു പോകാൻ പറ്റൂ. അല്ലാതെ ഇവിടെ നിന്ന് എന്തൊക്കെ കാണിച്ചാലും നമ്മൾ ജനന മരണ ചക്രത്തിൽപ്പെട്ട് വീണ്ടും ജനിക്കും, അടുത്ത ശരീരമെടുക്കും, അങ്ങനെ 84 ലക്ഷം ജീവജാലങ്ങളിലൂടെ കടന്ന് മനുഷ്യ ശരീരമെത്തും. ആ മനുഷ്യ ശരീരം നേരാവണ്ണം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കർമ്മം അനുസരിച്ച് താഴത്തെ ജീവജാലങ്ങളായിട്ട് ജനനം എടുക്കേണ്ടി വരും. അപ്പൊ അതിങ്ങനെ സൈക്കിൾ പോലെ നടന്നുകൊണ്ടിരിക്കും. എന്നാൽ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ ഒരു അവസരം വേണം. അപ്പം ഭഗവാന് തന്നെ ഈ ജീവസത്തകൾ എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് വരണമെന്ന് ഭഗവാൻ നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മളങ്ങ് തിരിച്ചു പോകാൻ വേണ്ടി ഭഗവാൻ നമുക്കൊരു സഹായം ചെയ്യാണ്, നമ്മളോട് കാരുണ്യം കാട്ടുകയാണ്. ഭഗവാൻ തന്നെ ഈ ലോകത്ത് അവതരിച്ച് ഭഗവാൻ ഒരുപാട് ലീലകൾ ആടാൻ തുടങ്ങി. ഭഗവാന്റെ ബാല്യലീല, പൗഗണ്ഡലീല, പിന്നെ കൗമാരലീല, പിന്നെ ഭഗവാൻ മധുരയിലുള്ളപ്പോഴുള്ള ലീല, ദ്വാരകയിലുള്ളപ്പോൾ, ഹസ്തിനാപുരത്തിലുള്ള, അങ്ങനെയൊക്കെ ഒരുപാട് ലീലകൾ ആടി ഭഗവാൻ ഇവിടുന്ന് പോയി. അപ്പൊ ഈ ലീലകൾ എല്ലാം എന്ത് ചെയ്യും ഭക്തന്മാർ? അത് തന്നെ നിരന്തരം കീർത്തിച്ചു കൊണ്ടിരിക്കും, അത് സ്മരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഭഗവാനെ കീർത്തിക്കുകയും ഭഗവാനെ സ്മരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ ഉള്ളിൽ ശുദ്ധീകരിക്കാൻ തുടങ്ങും. അങ്ങനെ ശുദ്ധീകരിച്ച് ഭക്തിയുത സേവനം ചെയ്താൽ തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കും. അപ്പൊ എന്തിനാണ് ഭഗവാൻ മെയിൻ ആയിട്ട് ഇവിടെ വരാനുള്ള കാരണം? ഭക്തന്മാരെ, തന്റെ മക്കളെ, തന്റെ ആ പതീതരായിട്ടുള്ള ജീവാത്മാക്കൾ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് അതിനുള്ള എളുപ്പത്തിന് വേണ്ടി ഭഗവാൻ വരികയാണ്. കാരണം തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി ചെയ്യണം. ഭക്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് ഭക്തി ചെയ്യാൻ പറ്റുമോ? ഒരു പ്രകാശം അല്ലെങ്കിൽ ഒരു ഓം എന്നുള്ള മന്ത്രം കുറെ നേരം ജപിക്കുമ്പോൾ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഭക്തിയല്ല, ഭക്തിയുത സേവനം, ഡിവോഷണൽ സർവീസ് എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ആത്മാവിന് ഇങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല, ഒരിടത്ത് ഒരു നേരം വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല, ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല. അതിന് എന്തെങ്കിലും ആക്ടിവിറ്റീസ് വേണം. അപ്പൊ ആ ആക്ടിവിറ്റീസ് എന്ത് ചെയ്യും? ഭഗവാന്റെ കാര്യങ്ങളിൽ ഇപ്പൊ നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യാണല്ലേ, നമ്മളെല്ലാരും കേൾക്കുകയാണ്, അല്ലെ, കീർത്തിക്കുകയാണ്. അപ്പൊ അത് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാമം ജപിക്കുന്നു, ഭഗവാന്റെ സേവനം ചെയ്യുന്നു. നമ്മൾ പ്രസാദം കഴിക്കുന്നു, അത് ഭഗവത് സേവനമാണ്. നമ്മൾ കാലുകൊണ്ട് ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോകുന്നു, കൈ കൊണ്ട് ഭഗവാന്റെ ക്ഷേത്രം അല്ലെങ്കിൽ നമ്മള് എല്ലായിടവും വൃത്തിയാക്കുന്നു ഭഗവാന് വേണ്ടി. അപ്പൊ അതും സേവനമാണ്. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. പിന്നെ കൂടുതൽ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഭഗവാനെ സ്മരിക്കണം. നമുക്കൊരു പ്രകാശത്തിനെ ഇങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ നമുക്ക് ഈ ഭഗവാന്റെ ലീലകൾ, ആ ഭഗവാൻ വൃന്ദാവനത്തിൽ പോയപ്പോൾ ഉള്ള കാര്യങ്ങൾ, ഇപ്പൊ നമ്മള് ഭക്തി സദാചാർ ക്ലാസ്സിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലെ? ഭഗവാന്റെ അവതാരങ്ങൾ തന്നെ എന്തുമാത്രമുണ്ട്, അത് കേൾക്കാം. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യങ്ങൾ, ഇനിയിപ്പോ ഭഗവാന്റെ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ, ഇതെല്ലാം നമുക്ക് ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ പുതിയ പുതിയ രീതിയിൽ നമ്മൾ ഭഗവാനെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്നു. അപ്പൊ ഇതെല്ലാം ഭക്തിയുത സേവനമാണ്. ഇങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് ചെയ്ത് നമ്മളുടെ ഹൃദയം ശുദ്ധീകരിക്കും. ശുദ്ധീകരിച്ചാൽ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ അവതരിച്ച് ഇവിടെ വരുന്നത് നമ്മളുടെ ഉള്ളിലെ ഈ അഴുക്കിനെ കളയാൻ വേണ്ടിയാണ്. അങ്ങനെ നിത്യബദ്ധരായി കിടക്കുന്ന ജീവാത്മാക്കളെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ ഭഗവാൻ വന്ന് ഓരോ ലീലകളാടുന്നു. അപ്പൊ ഇനി ലാസ്റ്റ് പാരഗ്രാഫ് കൂടെ വായിച്ചിട്ട് അതുകൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. അതുകൂടെ ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ആ.
ഭഗവാൻ അവതരിക്കുമ്പോൾ അദ്ദേഹം തന്റെ പരമാധികാരത്തെ പ്രകടമാക്കാനായി അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കുകയും അങ്ങനെ രാവണൻ, ഹിരണ്യകശിപു, കംസൻ തുടങ്ങിയ ഭൗതികവാദികൾ ഉചിതമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ആർക്കും അനുകരിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിലാണ് അദ്ദേഹം കർമ്മനിർവഹണം നടത്തുന്നത്. ദൃഷ്ടാന്തമായി ഭഗവാൻ രാമനായി അവതരിച്ചപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ പാലം പണിതു. അദ്ദേഹം കൃഷ്ണനായി അവതരിച്ചപ്പോൾ പൂതന, അഘാസുരൻ, ശകടാസുരൻ, കാളിയൻ തുടങ്ങിയവരെ ശിശുവായിരിക്കുമ്പോഴും ബാലനായിരിക്കുമ്പോഴും വധിച്ച് അതിമാനുഷിക കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. അദ്ദേഹം ദ്വാരകയിലായിരുന്നപ്പോൾ 16,102 രാജ്ഞിമാരെ വിവാഹം ചെയ്യുകയും അവർക്കെല്ലാം മതിയായ പുത്രന്മാരെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബാംഗങ്ങൾ മാത്രം ഏകദേശം 1,00,000-ഓളം ഉണ്ടായിരുന്നു. അവരെല്ലാവരും യദുവംശജർ എന്ന് സാമാന്യേന അറിയപ്പെടുകയും ചെയ്തുവെന്ന് മാത്രമല്ല, ഭഗവാന്റെ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം അവരെ എല്ലാവരെയും വീണ്ടും സമൂലം നശിപ്പിക്കുകയും ചെയ്തു. 7-ാം വയസ്സിൽ ഗോവർദ്ധന പർവ്വതമെടുത്തുയർത്തുകയാൽ അദ്ദേഹം ഗോവർദ്ധനധാരി എന്ന് ഹരി എന്ന നാമധേയത്തിലും പ്രശസ്തനായി. അദ്ദേഹത്തിന്റെ കാലത്ത് ഭഗവാൻ അനേകം അനേബലീഷണീയവരായ രാജാക്കന്മാരെ വധിച്ചു എന്ന് മാത്രമല്ല, ഒരു ക്ഷത്രിയനാകയാൽ ധീരോദാത്തമായി പോരാടുകയും ചെയ്തു. അശ്വമോർദ്ധ സമാനതകളില്ലാത്തവർ എന്ന് പുകഴ്ത്തിപ്പെട്ടവനാകുന്നു അദ്ദേഹം. അദ്ദേഹത്തെ തുല്യനായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉപരിയായോ ആരും തന്നെയില്ല. അതുകൊണ്ട് അദ്ദേഹം അസൗമർദ്ദൻ, തുല്യമായ മറ്റൊരുമില്ലാത്തവൻ എന്ന യശസ്സിന് അർഹനായി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അവതരിച്ച് ഭഗവാൻ സാധാരണ മനുഷ്യരാണ് എന്ന് പറയുന്നവർക്ക് ഉള്ള ഒരു ഉത്തരമാണ് ഇവിടെ. ഭഗവാൻ ഇവിടെ വന്ന് അമാനുഷികമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്. ഇപ്പൊ രാവണൻ, ഹിരണ്യകശിപു, കംസൻ ഇവരെ എല്ലാരെയും ശിക്ഷിച്ചു. അപ്പൊ ഇവിടെ നമ്മള് ഹിരണ്യകശിപുവിനെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമാണോ ഭഗവാൻ വന്നത്? അല്ല, അവിടെ പ്രഹ്ലാദൻ എന്ന ഭക്തനെ രക്ഷിക്കാൻ കൂടെ വന്നതാണ്. രാവണനെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമാണോ വന്നത്? അല്ല, ഭഗവാനെ ദർശനം കിട്ടാൻ കാത്തിരുന്ന ഒരുപാട് ഭക്തന്മാർക്ക് അനുഗ്രഹം കൂടി കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വന്നത്. അപ്പൊ അങ്ങനെ ഈ അസുരന്മാരെയൊക്കെ നിഗ്രഹിക്കുന്നു. കൂടാതെ ഭഗവാൻ എത്ര അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. ഇവിടെ രാമസേതു, ആ ഒരു പാലം പണിതു. പിന്നീട് കുട്ടിയായിരുന്നപ്പോൾ തന്നെ എത്രയെത്ര അസുരന്മാരെ ഭഗവാൻ വധിച്ചു. ഭഗവാൻ വിവാഹം കഴിച്ചത്, അത് നമ്മുടെ സമൂഹത്തിൽ എല്ലാരും പറയുന്നതാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭാര്യമാരും ഒരുപാട് ഗോപിമാരും ഒക്കെ ഉള്ളതല്ലേ. അല്ലെ, നമ്മളിപ്പോ ചിലരെ കളിയാക്കി പറയും കുറെ സ്ത്രീകളുടെ മുമ്പിൽ തന്നെ, അവനൊരു കള്ളകൃഷ്ണനാണ്, മൊത്തം സ്ത്രീകളുടെ ഇടയിലാണ്, ഇങ്ങനെയൊക്കെ പറയും. ഇതൊക്കെ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ പറയുന്നതാണ്. അപ്പൊ നമ്മളിത് മനസ്സിലാക്കുന്നവർ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം അത് അപരാധമാണ്. ഭഗവാനെ ശരിക്കും ഭഗവാനെ കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് വരെ അപരാധമാണ്. അത് നമ്മുടെ പ്രഭുപാദർ വിദേശത്ത് പോയിട്ട് ഒരുപാട് പേരെ പെട്ടെന്ന് ഭക്തന്മാരാക്കി. പക്ഷെ പ്രഭുപാദർ എത്ര വർഷം, 40ഓളം വർഷം വിചാരിച്ചിട്ട് പോലും നമ്മുടെ ഇന്ത്യയിലുള്ള ആകെ ഒരാളെ പ്രഭുപാദർക്ക് ദീക്ഷ കൊടുക്കാൻ സാധിച്ചുള്ളൂ. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോ പ്രഭുപാദർ പറയും, വിദേശത്തുള്ളവർ അവർക്കൊന്നും അറിഞ്ഞൂടാ. അവരാണെങ്കിൽ വളരെ 4 യമനിയമങ്ങളൊന്നും പാലിക്കാത്ത നീചരായിട്ടുള്ളവരാണ്. പക്ഷെ അവരുടെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അവർ അപരാധം ചെയ്യുന്നില്ല. കാരണം അവർക്ക് ഒന്നും അറിഞ്ഞൂടാ, കൃഷ്ണൻ ആരാന്ന് പോലും അറിയാത്തത് കൊണ്ട് അവർക്ക് അപരാധം ചെയ്യുന്നില്ല, അവർ അറിഞ്ഞൂടാത്തത് കൊണ്ട്. അതുകൊണ്ട് ഇവർ ഈ നീച പ്രവർത്തികൾ ചെയ്താലും പെട്ടെന്ന് അവരെ ശുദ്ധീകരിച്ച് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഇന്ത്യക്കാരുടെ പ്രശ്നം എന്താണ്? ഭാരതത്തിലുള്ള ആൾക്കാർക്ക് കൃഷ്ണനെ, രാമനെയൊക്കെ അവർ ജനിക്കുമ്പോഴേ കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായിട്ടുള്ള അറിവില്ലാത്തത്, ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ഒന്നും ശരിക്കുള്ള അറിവില്ലാത്തത് കൊണ്ട് അപരാധം ചെയ്യും. അതാണ് ഈ ഭാരതീയർക്ക് ഉയരാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത്. വൈഷ്ണവ അപരാധം അല്ലെ ഭഗവത്തിനെ അപരാധം ചെയ്യുക എന്ന് പറഞ്ഞാൽ, നമ്മൾ അത് ലെവൽ 3 ക്ലാസ്സിൽ പഠിക്കും, ഉപദേശാമൃതത്തിലൊക്കെ പഠിക്കുന്നുണ്ട്. അതൊരു അപരാധം നമ്മുടെ ഭക്തിയിലുള്ള വലിയൊരു തടസ്സമാണ്. നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ അല്പജ്ഞാനം കൊണ്ട് ആരെങ്കിലും പറഞ്ഞത് വെച്ചോ, ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഥകൾ വരും. നമ്മൾ ആധികാരികമല്ലാത്ത രീതിയിൽ യൂട്യൂബിലുള്ള ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് തെറ്റായിട്ടുള്ള ജ്ഞാനമായിരിക്കും നമുക്ക് കിട്ടുക. അങ്ങനെ അത് കേട്ടിട്ട് ഭഗവാൻ എന്താ ഇത്രയും ഭാര്യമാര്, ഇങ്ങനെ ചെയ്തില്ലേ,
രാമൻ സീതയെ ഉപേക്ഷിച്ചു പോയത് ശരിയാണോ? അപ്പൊ അതിനെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. ഭഗവാന്റെ ലീലയെ, ഭഗവാൻ ചെയ്ത പ്രവൃത്തിയെ ഭഗവാൻ ചെയ്തത് ശരിയായില്ല എന്ന് പറയും. നമുക്ക് എന്ത് യോഗ്യതയാണുള്ളത് ഭഗവാന്റെ ഓരോ ലീലകളെ കമന്റ് ചെയ്യാനായിട്ട്? അത് ആ അറിവില്ലാത്തത് കൊണ്ട് ചെയ്യുന്നത്. അതൊക്കെ ഒരു അപരാധമായി നിൽക്കുന്നു. അതാണ് ഈ ഭാരതീയരുടെ ഒരു പ്രശ്നം. അല്പജ്ഞാനം. അവര് കൂടുതലായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, എന്താണെന്ന് ഡീപ്പായിട്ട് അറിയുന്നില്ല, യഥാർത്ഥ ഒരു ഉറവിടത്തിൽ നിന്ന് അത് മനസ്സിലാക്കുന്നില്ല. എവിടുന്നേലും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കുറച്ച് കേട്ടിട്ട് അങ്ങനാണെന്ന് വിചാരിച്ച് ഊഹാപോഹങ്ങൾ, ഒരുപാട് ഊഹാപോഹങ്ങളിലൂടെ നമ്മൾ കാണുന്നത് നമ്മളുടെ ജീവിതവുമായിട്ട് ഭഗവാന്റെ ജീവിതത്തെ, ഭഗവാന്റെ ലീലകളെ താരതമ്യം ചെയ്യും. ഭൗതികമായിട്ടുള്ള രീതി താരതമ്യം ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയമാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമായിട്ടുള്ളതല്ല. ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. അപ്പോ അത് ശുദ്ധ ഭക്തരിൽ നിന്ന് മനസ്സിലാക്കിയാലേ എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് അറിയാൻ പറ്റും. ഭഗവാൻ ഇവിടെ 16,108 ഭാര്യമാർ, ആ ഭാര്യമാരെ കൃഷ്ണൻ ഇത്രയും ഭാര്യമാരുണ്ടല്ലോ, പിന്നെന്താ എനിക്ക് വേറെ കല്യാണം കഴിച്ചത്? കൃഷ്ണൻ ഈ ഇത്രയും ഭാര്യമാരുടെ കൂടെ ഒരേ സമയത്ത് നിൽപ്പുണ്ട്. ഇത്രയും ഭാര്യമാർക്കും അത്രയും അവരെ ഫുള്ളി സംതൃപ്തിപ്പെടുത്തുന്നുണ്ട്. ഒരു ഭാര്യയുള്ള ആൾക്ക് ഒരു ഭാര്യയെ പോലും സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്തില്ല. അങ്ങനെയുള്ള ഈ ഭൗതികമായിട്ടുള്ള ന്യൂനതകളുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് കൃഷ്ണനുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്? ഭഗവാനാണത്, അല്ലെ? പിന്നെ അതുപോലെ ഭഗവാൻ എത്രയാണ്, 1,00,000-ഓളം വരുന്നുണ്ട് യദുവംശം. ഇവരെല്ലാം സൃഷ്ടിക്കുകയും ചെയ്തു. അതുപോലെ അവസാനം ഭഗവാൻ ഇവിടുന്ന് ലീലകൾ ആടി തിരിച്ചു പോകുമ്പോൾ ഇവരെ എല്ലാരെയും നശിപ്പിച്ച് അവരെയും കൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കൂടാതെ 7 വയസ്സുള്ളപ്പോ ഗോവർദ്ധനം ഉയർത്തി. നിങ്ങൾ ഇപ്പൊ ദൈവമാണ് എന്ന് പറയുന്ന, ഞാൻ ഭഗവാന്റെ അവതാരമാണ് എന്ന് പറഞ്ഞു വരുന്നവരടുത്ത് നിങ്ങൾ ഗോവർദ്ധനം ഉയർത്താൻ സാധിക്കുമോ? ഈ ചെറുവിരൽ കൊണ്ട് 7 ദിവസം 7 രാത്രി ഒന്നും കഴിക്കാതെ ആ ചെറുവിരൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ശക്തി കുറഞ്ഞ വിരലാണ്. അതും ഇടത്തെ കൈയിലെ ചെറുവിരൽ. ആ വിരൽ കൊണ്ടാണ് ഗോവർദ്ധനം ഉയർത്തിയത്. അപ്പൊ ഇങ്ങനെ അമാനുഷികമായ ലീലകൾ ആടിയ ഈ ഭഗവാൻ ആരാണ് എന്ന് ഹസ്തനപുരത്തിലെ സ്ത്രീകൾ മനസ്സിലാക്കി. അദ്ദേഹം ഒരേ ഒരാളാണ്. അദ്ദേഹത്തിന് തുല്യവും അദ്ദേഹത്തിന് ഉപരിയായിട്ടും ആരുമില്ല. ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് അദ്ദേഹം. അതാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എപ്പോൾ രാജാക്കന്മാരും ഭരണാധിപന്മാരും അസ്തിത്വത്തിന്റെ നീച ഗുണങ്ങളാൽ മൃഗങ്ങളെ പോലെ ജീവിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്താൽ ഭക്തരോട് പ്രത്യേക ദാക്ഷിണ്യം കാട്ടും. വ്യത്യസ്തങ്ങളായ കാലങ്ങൾക്കും യുഗങ്ങൾക്കും യഥായോഗ്യമായ വണ്ണം വൈവിധ്യങ്ങളായ അതീന്ദ്രിയ രൂപങ്ങളിൽ അവതരിച്ച് അത്ഭുതകരങ്ങളായ കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ അത്ഭുത കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും അതീന്ദ്രിയ രൂപങ്ങളിൽ അവതരിച്ച് ഈ ലീലകളൊക്കെ ആടുന്നതിന്റെ മെയിൻ റീസൺ എന്താണ്? ഈ പതീതരായിട്ടുള്ള ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ലീലകളെല്ലാം വർണ്ണിക്കാനും അത് സ്മരിക്കാനും അങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് പെട്ടെന്ന് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ലീലകളാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, अनंत कोटि वैष्णव वृंद की जय. हरे कृष्णा हरे कृष्ण माताजी, हरे कृष्ण. हरे कृष्ण. हरे कृष्ण माताजी. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. हरे ഹരേ कृष्णा. കൃഷ്ണ മാതാജി. हरे कृष्णा. Thank you माताजी. हरे कृष्ण. Thank you. हरे कृष्ण माताजी. हरे कृष्ण. कृष्ण माताजी. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ആഴ്ച അടുത്ത ആഴ്ച നമുക്ക് അടുത്ത പ്രാർത്ഥന കാണാം. ശുകദേവ ഗോസ്വാമിയുടെ പ്രാർത്ഥനകളാണ് 2ാമത്തെ സ്കന്ധത്തിലുള്ളത്. हरे हरे कृष्ण. हरे हरे कृष्ण माताजी. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण. वाञ्छाकल्पतरुभ्यश्च कृपासितुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. अनन्तकोटि वैष्णववृन्द की जय. जय. हरे हरे कृष्ण.